ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പച്ചരി വെച്ചിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതിലേക്ക് 1 കപ്പ് പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഇത് നന്നായി ഒന്ന് ലൂസാക്കി എടുക്കണം ഈ മാവ്. ഇനി ഒരു അപ്പച്ചട്ടി ചൂടാക്കാൻ വെക്കാം. ചൂടായ അപ്പച്ചട്ടിയിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ച് ഇതൊന്ന് ചുറ്റിച്ച് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അപ്പമെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാൻ കുറച്ച് തേങ്ങയിൽ കുറച്ച് പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്തത് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് ചുരുട്ടി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. താങ്ക് യു.